പീഡന പരാതിയിലെ അറസ്റ്റിനും ജാമ്യത്തിനും പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പി സി ജോർജ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഫാരിസ് അബൂബക്കറിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സാമ്പത്തിക റാക്കറ്റിൻ്റെ പങ്കാളികളാണ് മുഖ്യമന്ത്രിയും മകളുമെന്നാണ് ജോർജിൻ്റെ ആരോപണം. പിണറായി വിജയൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, പിന്നാലെ മകൾ വീണ വിജയനും ഈ രാജ്യങ്ങളിലേക്ക് പോകുന്നു. വലിയൊരു സാമ്പത്തിക കൊള്ളസംഘത്തിൻ്റെ ഭാഗമാണ് ഇരുവരും. പിണറായിയുടെയും മകളുടെയും യാത്രകൾ ഇഡി അന്വേഷിക്കണം. ഇക്കാര്യം പുറത്തു പറയുന്നവരെ ശരിപ്പെടുത്താമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. താമസിയാതെ അഭിഭാഷകനുമായി സംസാരിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വലിയൊരു തുകയ്ക്ക് മാനനഷ്ട കേസ് നൽകുമെന്നും ജോർജ് പറഞ്ഞു. എന്നാൽ പി സി ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി നൽകേണ്ടെന്നാണ് സി പി എമ്മിൻ്റെ തീരുമാനം. മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിക്കുക മാത്രമാണ് ജോർജിൻ്റെ ലക്ഷ്യം. അതിനാൽ തന്നെ ആരോപണങ്ങളെ അവഗണിക്കാനാണ് പാർട്ടി തീരുമാനം. ജോർജിൻ്റെ പ്രകോപനത്തിൽ വീഴേണ്ടെന്നും എന്നാൽ ആരോപണം യു ഡി എഫ് ഉന്നയിച്ചാൽ അപ്പോൾ പ്രതികരിക്കുന്നത് ആലോചിക്കാമെന്നുമാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. പി സി ജോർജ് ഉന്നയിച്ച ആരോപണത്തിൽ തെളിവുകളുണ്ടെങ്കിൽ കൊടുക്കട്ടെ എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പ്രതികരിച്ചത്. ജോർജിന്റെ അറസ്റ്റിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വ്യക്തമായ തെളിവുള്ളതുകൊണ്ടാണ് പി സി ജോർജിനെതിരെ പരാതി നൽകിയതെന്നാണ് പരാതിക്കാരി പറഞ്ഞത്. February 10 തൈക്കാട് വെച്ചാണ് തനിക്ക് പി സി ജോർജിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും അവർ വീണ്ടും വീണ്ടും പറഞ്ഞു. മാനസികമായ തയ്യാറെടുപ്പ് പരാതി നൽകാൻ ആവശ്യമായിരുന്നു, അതിനാലാണ് പരാതി നൽകിയതെന്നും ജോർജ് തന്റെ ശത്രുവായിരുന്നില്ലെന്നും അവർ പറഞ്ഞു. ഗൂഢാലോചന അന്വേഷിക്കുന്ന സംഘത്തോട് മൊഴി നൽകുമ്പോൾ ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ശേഷം അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം സംഭവം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസിന് പരാതി നൽകി. ഇതിനു പിന്നിൽ ആരുടെയും പ്രേരണയില്ലെന്നും പരാതിക്കാരി അറിയിച്ചു. മെയ് മാസത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ തന്നെ എന്തിനു വലിച്ചിഴയ്ക്കുന്നു എന്നറിയാനാണ് പി സിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടതെന്നും അവർ വ്യക്തമാക്കി. സോളാർ കേസ് പ്രതിയുടെ പരാതിയിന്മേലാണ് പി സി ജോർജിനെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പരാതിയിലാണ് അറസ്റ്റ്. February 10 തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു വരുത്തി തന്നെ കടന്നു പിടിച്ചുവെന്നും ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നുമാണ് മ്യൂസിയം പോലീസിൽ അവർ പരാതി നൽകിയത്. ഇതിനു മുൻപേ തന്നെ പരാതിക്കാരിയും ജോർജും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. അതിൽ ചക്കരപ്പെണ്ണ എന്നൊക്കെ വിളിച്ച് ജോർജ് അശ്ലീലമായി സംസാരിക്കുന്നതും ആ ഓഡിയോ ക്ലിപ്പിൽ ഉണ്ടായിരുന്നു.